അന്യഭാഷയിലേക്ക് മോഹൻലാലിനെ കൊണ്ടുപോകുമ്പോൾ നല്ല കഥാപാത്രങ്ങൾ കൊടുക്കുന്നില്ല എന്ന പരാതി ഇപ്പോഴും മലയാളി ആരാധകർക്ക് ഉള്ളതാണ്. എന്നാൽ മോഹൻലാലിനെ ഒരു വില്ലൻ കഥാപാത്രത്തിലേക്ക്, ഒരു മുൻനിര സംവിധായകൻ അന്യഭാഷയിലേക്ക് ക്ഷണിച്ച കഥയൊക്കെ ആരാധകർക്കിടയിൽ അറിയാമെങ്കിലും സാധാരണ സിനിമാ പ്രേമികൾക്ക് അത്ര പരിചയം കണ്ടില്ല. വിളിച്ചത് ശങ്കർ എന്ന സംവിധായകനാണ്. അങ്ങനെ ഒരു കഥ ആരാധകർക്കിടയിൽ ഉണ്ടെങ്കിലും സംഭവം എന്താണ് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോഴും തെന്നിന്ത്യൻ സിനിമയുടെ നാഴികക്കല്ലിൽ ഒന്നായി മാറിയ ചിത്രമാണ് ശിവാജി. ശങ്കർ സംവിധാനം ചെയ്ത ഈ രജനീകാന്ത് ചിത്രം 2007 വർഷത്തിലാണ് പുറത്തിറങ്ങിയത്. തെന്നിന്ത്യയിലെ ആദ്യ 100 കോടി ചിത്രം കൂടിയാണ് ഇത്. ഈ സിനിമയുടെ വൻ വിജയത്തിന് ശേഷമാണ് തെന്നിന്ത്യയിലും ബിഗ് ബജറ്റ് ചിത്രങ്ങൾ ഒരുക്കുവാനുള്ള ആത്മവിശ്വാസം തെന്നിന്ത്യൻ നിർമ്മാതാക്കൾക്ക് കൈവന്നത്. ഈ ചിത്രം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഒരു യന്ത്രൻ സംഭവിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. രജനീകാന്ത് എന്ന സൂപ്പർ താരത്തിന്റെ അക്ഷരാർത്ഥത്തിലുള്ള അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു ശിവാജി എന്ന ചിത്രത്തിൽ നമ്മൾ കണ്ടത്. എന്നാൽ ഈ ചിത്രത്തിലേക്ക് മോഹൻലാലിനെ ക്ഷണിച്ചിരുന്നു ശങ്കർ. ചിത്രത്തിലെ വില്ലൻ വേഷത്തെ അവതരിപ്പിക്കാനായിരുന്നു മോഹൻലാലിനെ ഈ ചിത്രത്തിലേക്ക് ശങ്കർ എന്ന സംവിധായകനും നിർമ്മാതാക്കളും എത്തിയത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് മോഹൻലാലിന് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിച്ചില്ല. രജനീകാന്ത് എന്ന സൂപ്പർ താരത്തിനൊപ്പം മോഹൻലാലിനെ അഭിനയിക്കണമെന്ന മോഹം പണ്ട് മുതലേ ഉണ്ട്. എന്നാൽ അദ്ദേഹത്തിന് വരുന്ന വേഷങ്ങൾ അത്ര യോജിച്ചതല്ല എന്നത് മാത്രം. എന്നാൽ ഇതിന് മോഹൻലാൽ സമ്മതം മൂളിയോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ലെങ്കിലും എന്തൊക്കെയോ കാരണങ്ങളാൽ മോഹൻലാലിന് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിച്ചില്ല. പിന്നീട് തമിഴ് നടൻ സുമൻ ആയിരുന്നു ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഒരു നടന്റെ താരമൂല്യം നോക്കാതെ അയാളെ ചെറിയ കഥാപാത്രങ്ങളിലേക്ക് വിളിക്കുക എന്നത് ശങ്കറിന് ഒരു പതിവായിരുന്നു. നൻപൻ എന്ന സിനിമയിലെ കോമാളിയായ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ശങ്കർ ആദ്യം വിളിച്ചത് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപിനെ ആയിരുന്നു. അതുപോലെ എന്തിരൻ രൂപ എന്ന ചിത്രത്തിൽ അക്ഷയ്കുമാർ അവതരിപ്പിച്ച വേഷത്തെ അവതരിപ്പിക്കുവാൻ ആദ്യം ക്ഷണിച്ചത് അർണോൾഡിനെ ആയിരുന്നു. വളരെയേറെ വിമർശനങ്ങൾ നേരിട്ട സംഭവം കൂടിയായിരുന്നു ഇതൊക്കെ.